സുരക്ഷിതമായ വാതിലുകൾക്ക് കരുത്തുറ്റ തീരുമാനം വേണം. നിങ്ങളുടെ വീടിന് ഉയർന്ന ഗുണമേന്മയുള്ള സ്റ്റീൽ വിൻഡോകൾ മിതമായ വിലയിൽ സ്വന്തമാക്കാൻ ഒരു അവസരം. സ്റ്റീൽ ഫാബ്രിക്കേഷൻ, സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ്, ദേശമംഗലം, വരവട്ടൂർ. ഫോൺ 9744935740. കോൺഗ്രസിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട ഡോക്ടർ പി സരിൻ. ഇടതുപക്ഷം സ്വീകരിച്ചാൽ അവരോടൊപ്പം നിൽക്കുമെന്നും സരിൻ. ബി ജെ പിയോട് കേരളത്തിലെ കോൺഗ്രസിന് മൃദുമനോഭാവമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം പി ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരടങ്ങിയ മൂവർ സംഘമാണ് കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുന്നതെന്നും സരിൻ പറഞ്ഞു. പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉൾപാർട്ടി ജനാധിപത്യ മോർച്ചകളോ കോൺഗ്രസിനകത്തില്ല എന്നും, വടകര ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ രാഹുൽ പാലക്കാട് പ്രചരണം ആരംഭിച്ചിരുന്നതായും, ജില്ലാ നേതാക്കളുടെ ജയപരാജയ റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പറഞ്ഞതിന്റെ പേരിൽ ഞാൻ പുറത്തു നിൽക്കുകയാണ്. ഇവിടെ സി പി എം ആണ് ബി ജെ പി ബാന്ധവത്തിന്റെ പേരിൽ കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി വേട്ടയാടപ്പെടുന്നത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നെ, നിങ്ങൾക്ക്, നമുക്ക് ഒരുമിച്ച് ഏതെങ്കിലും വിധത്തിൽ ഇതിനൊക്കെ തടയിടാൻ സാധിക്കുന്ന വിധമുള്ള ഇടപെടലുകൾക്ക് ഒരു പ്ലാറ്റ്ഫോം എനിക്ക് നൽകാൻ സാധിക്കുമെങ്കിൽ ആ പ്ലാറ്റ്ഫോമുകൾ തേടിയാണ് എല്ലായ്പ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നത്. ആളുകളോട് സംവദിക്കാൻ പറ്റണം, ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റണം, അവരുമായി കിട്ടുന്ന ആശയവിനിമയത്തിന്റെ. രാഹുലിനെ പാലക്കാട് കൊണ്ടുവന്നത് തന്നെ തോൽപ്പിക്കാനാണോ എന്നും, പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് തുടർഭരണം നൽകാനുള്ള ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നും സംശയമുണ്ടെന്നും, കോൺഗ്രസിലെ പുഴുക്കുത്തുകൾക്കെതിരെ നിരന്തരം പ്രവർത്തിക്കുമെന്നും സരിൻ തുറന്നടിച്ചു. അങ്ങനെയാണെങ്കിൽ മിസ്റ്റർ ഷാഫി പറമ്പിൽ, താങ്കൾ നിർബന്ധ ബുദ്ധിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കാൻ ക്ഷണിച്ചിരിക്കുന്നത് ജയിക്കാൻ വേണ്ട വോട്ട് ആരിൽ നിന്ന് ഡീൽ ചെയ്താണ് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. അത് നിങ്ങളൊന്ന് അന്വേഷിക്കുകയും വേണം. ഒരു സൂചന മാത്രം തരാം, പാലക്കാട് നഗരസഭാ ഭരണം 2025 മൂന്നാം തവണയും ബി ജെ പിയുടെ കയ്യിൽ ഭദ്രമായി കൊടുക്കുന്നതിന്റെ ഡീൽ ഉറപ്പിക്കലാണോ നവംബർ 13 നടക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുടെ നിർബന്ധത്തോടുകൂടിയുള്ള വരവിന്റെ പുറകിൽ എന്നുള്ളത് അന്വേഷിച്ചാൽ ചിലപ്പോൾ വെളിപ്പെടും. ഇതിന്റെ ഭാഗമായി 52 കൌൺസിലർമാരെയും 52 പഞ്ചായത്ത് മെമ്പർമാരെയും ബന്ധപ്പെടുമെന്നും, സി പി എം തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചാൽ അനുകൂലമായി പ്രതികരിക്കുമെന്നും, എന്നാൽ താനിട്ട സി പി എം വിരുദ്ധ പോസ്റ്റുകൾ മാറ്റില്ലെന്നും സരിൻ പറഞ്ഞു. ഞാൻ ഇടതുപക്ഷത്തിലേക്ക് ഔദ്യോഗികമായി എത്തിയാലും എന്നോട് ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കാൻ ഒരുപക്ഷെ ഇടതുപക്ഷം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ആ പൊതുസ്വത്തിനെ അകത്തു നിന്ന് നശിപ്പിക്കുന്നവരെ തിരുത്തണം. അതുകൊണ്ട് ആ വാർത്തകൾക്കായിരിക്കണം പ്രാധാന്യം. എന്റെ സ്ഥാനാർത്ഥിത്വം സെക്കൻഡറി മാത്രമാണ്. അല്ല, ഞാൻ ഇന്നലെ മാന്യമായി പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത്, ഞാൻ മറുപടിയിൽ പ്രതീക്ഷിക്കുന്നു. ഒരു മറുപടിയും കിട്ടില്ല. പത്രസമ്മേളനത്തിന് മുന്നേ വിളിയോട് വിളി, എന്താ വിളി, ഭയങ്കര വിളി. പത്രസമ്മേളനം കഴിഞ്ഞപ്പോ മനസ്സിലായി വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല സാര്. അപ്പൊ അതെന്റെ ദൗർബല്യമായിട്ട് കണ്ടു. എന്താ ഇത്, ദൗർബല്യമായിട്ട് കണ്ടു. ഇപ്പൊ ക്ലിയർ ആയല്ലോ കാര്യങ്ങളെല്ലാം. ഔദ്യോഗികമായി ബന്ധപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ വ്യക്തമാക്കുമെന്ന് ഞാൻ എത്രയോ തവണ നിങ്ങളുടെ ക്ലാരിറ്റിയോട്, എന്റെ ക്ലാരിറ്റി ചിലത്തെ ക്ലാരിറ്റി പോലെ അല്ല കേട്ടോ, ക്ലാരിറ്റിയാണ്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.